Hey guys, welcome to a new video. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ കാറിൻ്റെ വിൻഷീൽഡ് ക്ലീനിങ്ങിനെ കുറിച്ചാണ്. ഇപ്പോൾ ഇന്ത്യയിൽ മൺസൂൺ സമയം ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ മഴ പെയ്യാൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ടൈമിൽ നമ്മൾ നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ് നല്ലപോലെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട് ഫോർ ബെറ്റർ വിസിബിലിറ്റി. ഇപ്പം നമ്മുടെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ വണ്ടി ക്ലോസ് ടു 3 years ആയി. അപ്പോൾ നമ്മുടെ റോട്ടിൽ നിന്ന് അടിക്കുന്ന പൊടിയും അഴുക്കും മണ്ണൊക്കെ കൊണ്ടിട്ട് നമ്മുടെ വിൻഷീൽഡിൻ്റെ ആ ഒരു ക്ലാരിറ്റി ചിലപ്പോൾ കുറയാൻ സാധ്യതയുണ്ട് മൺസൂണിന്. കാരണം വെള്ളം ഇതുപോലെ പിടിച്ചിരിക്കാനും മഴത്തുള്ളികൾ കുറച്ച് പിടിച്ചിരിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മാത്രമല്ല, നമ്മൾ വൈപ്പേഴ്സ് കുറച്ച് കാലപ്പഴക്കാവും തോറും കുറച്ച് ഹാർഡായിട്ട് വരും. അപ്പോൾ ആ വൈപ്പേഴ്സ് കുറച്ച് സ്ക്രാച്ച് മാർക്കൊക്കെ വീഴ്ത്തിയിട്ടുണ്ട്. അതിപ്പോൾ ശരിക്കും വിസിബിളല്ല. വൈപ്പേഴ്സ് കുറച്ച് സ്ക്രാച്ച് മാർക്കൊക്കെ വീഴ്ത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ വൈപ്പർ റീപ്ലേസ് ചെയ്താലും ഈ സ്ക്രാച്ച് മാർക്കൊക്കെ അങ്ങനെ തന്നെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിനൊരു സൊല്യൂഷനായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതിൻ്റെ സൊല്യൂഷനാണ് ഈ ടർട്ടിൽവാക്സിൻ്റെ ക്ലിയർവ്യൂ റെയിൻ റിപ്പലൻ്റ്. നമുക്ക് ഇത് വെച്ചിട്ടൊന്ന് നമ്മുടെ വിൻഷീൽഡ് ഒന്ന് കോട്ട് ചെയ്ത് നോക്കാം. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ നമ്മൾ വൈപ്പർ ഇടുകയാണെങ്കിൽ ഇത് കണ്ടോ, ഈ കുറച്ച് മാർക്സ് വരുന്നുണ്ട് കണ്ടോ. നോക്കുകയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ വിൻഷീൽഡിൽ കുറച്ച് മാർക്ക് വരും. ഓക്കെ, ഈ മാർക്ക് നമുക്ക് ഫോഗിങ്ങിന് കാരണമാകും. അതുപോലെ തന്നെ ഓവറോൾ ഒരു സുഖം ഉണ്ടാവില്ല. നമ്മൾ ഈ ക്ലിയർവ്യൂവിൻ്റെ റെയിൻ റിപ്പല്ലൻ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നല്ലപോലെ വിസിബിളായിട്ട് കുറയും. അപ്പം ഞാനപ്പോൾ അതൊന്ന് അപ്ലൈ ചെയ്തിട്ട് നിങ്ങളത് കാണിക്കാം. ഓക്കെ, ഇതിന് നമുക്ക് വേണ്ടത് ടർട്ടിൽവാക്സിൻ്റെ ക്ലിയർവ്യൂ റെയിൻ റിപ്പല്ലൻ്റ് ആണ്. ഇത് ഓൾമോസ്റ്റ് ഞാനിത് ആമസോണിൽ നിന്ന് മേടിച്ചാണ്. ഇതിന് 749 റീറ്റെയിൽ പ്രൈസായിട്ട് കാണിക്കുന്നത്. ആമസോണിൽ ഒരു 600 റുപ്പീസ്, 600-650 ആ ഒരു റേഞ്ചിൽ നമുക്ക് ഇത് കിട്ടും. ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ നമ്മുടെ വിൻഷീൽഡിൽ ഒരു സിലിക്കോൺ കോട്ടിങ് ഇതുണ്ടാക്കും. സിലിക്കോൺ കോട്ടിങ്ങിൽ അതൊരു ഇതുപോലത്തെ ചെറിയ മൈക്രോ ഗ്രൂവ്സിനെ ഈ സിലിക്കോൺ കോട്ടിങ് കവർ ചെയ്യും. പിന്നെ ഇതിൻ്റെ ഒരു റെയിൻ റിപ്പല്ലിങ് ഫോർമുലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റെയിൻ വാട്ടർ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിരിക്കില്ല. അത് ഇപ്പോൾ ഒരു ചേമ്പലയിൽ മഴത്തുള്ളി കിടക്കുന്ന പോലെ കുറേയൊക്കെ ഗ്ലാസ്സിൽ പിടിക്കാതിരിക്കും. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് സേഫാണ്, കുറച്ചുകൂടെ വിസിബിലിറ്റി കിട്ടും. പിന്നെ ഫോഗിങ് ഇതിലൂടെ കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് അപ്ലൈ ചെയ്യാം. അതിൻ്റെ റിസൾട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ടത് മൈക്രോ ഫൈബർ ക്ലോത്താണ്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന സോഫ്റ്റ് സ്പണ്ണിൻ്റെ മൈക്രോ ഫൈബർ ക്ലോത്താണ്. ഇത് ആമസോണിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങിക്കാം. ഇത് വെച്ചിട്ട് നമ്മൾ വിൻഷീൽഡ് നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കുക, ക്ലീൻ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പുതിയൊരു മൈക്രോ ഫൈബർ ക്ലോത്തിൽ, ഡസ്റ്റ് ഫ്രീ ആയിട്ടുള്ള ക്ലോത്തിൽ നമ്മുടെ ടർട്ടിൽവാക്സ് റെയിൻ റിപ്പല്ലൻ്റ് ആഡ് ചെയ്തിട്ട് നമ്മൾ ഒരു സർക്കുലർ മോഷനിൽ തൂത്ത് കൊടുക്കുക. ഒരു 2 കോട്ടിങ് ചെയ്താൽ മതിയാവും. അതൊരു ക്ലോസ് ടു ഒരു 1 മന്തോളം ലാസ്റ്റ് ചെയ്യും. ഓക്കെ, ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ വിൻസ്ക്രീൻ ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് വെച്ചിട്ട് വളരെ നന്നായിട്ട് ഡസ്റ്റ് ഫ്രീ ആയിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ റെയിൻ റിപ്പല്ലൻ്റ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുമ്പോഴത്തേനും നമ്മൾ പ്രത്യേകം സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്ലാസ്റ്റിക് പാർട്സിലും വണ്ടിയുടെ പെയിൻറ്റിലും ടച്ച് ആവരുത്. ഇത് ഗ്ലാസ്സിൽ മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. പ്ലാസ്റ്റിക് പാർട്ടിലോ വണ്ടിയുടെ പെയിൻറ്റിലോ ടച്ച് ആവാൻ പാടില്ല. പിന്നെ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ട് സർക്കുലർ മോഷനിൽ വേണം അപ്ലൈ ചെയ്യാൻ. ഓക്കെ, നമ്മളിപ്പോൾ നമ്മുടെ കാറിൽ റെയിൻ റിപ്പല്ലൻ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം ഒരു 15-20 മിനിറ്റോളം ആയി. 2 കോട്ടിങ്ങാണ് നമ്മൾ ചെയ്തത്. കോട്ട് ചെയ്തപ്പോഴത്തേനും സർക്കുലർ മോഷനിലാണ് നമ്മൾ മൈക്രോ ഫൈബർ ക്ലോത്ത് വെച്ചിട്ട് കോട്ട് ചെയ്തത്. അപ്പോൾ അതൊരു ക്യൂർ ആകാൻ ഏകദേശം 15-20 മിനിറ്റ്സ് ആണ് വേണ്ടത്. അത് കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കാം എങ്ങനെയാണ് ഇപ്പോൾ സ്റ്റിക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലെന്നറിയാം. ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടതുപോലെ വെള്ളം ഒട്ടും സ്റ്റിക്ക് ചെയ്യുന്നില്ല. ഇത് കണ്ടോ, ചേമ്പലയിൽ വെള്ളത്തുള്ളികൾ പോലെ വളരെയധികം വിസിബിളാണ്. നമ്മൾ വെള്ളം ഒഴിക്കുന്ന വെള്ളം ഫുള്ള് ഒഴുകിപ്പോകുന്നു. ഇതുണ്ടോ, വളരെ ഡ്രോപ്പായിട്ട് ഒട്ടും സ്റ്റിക്ക് ചെയ്യുന്നില്ല.
ഈ വണ്ടിയുടെ ബാക്ക് സൈഡിലും ഒരുപാട് സ്ക്രാച്ചസ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ വണ്ടിയുടെ ബാക്കിലും ഈ കോട്ടിങ് ചെയ്തിട്ടുണ്ട്. ബാക്കിലും ഒന്ന് ഒഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് എന്നറിയാൻ. ഓക്കെ, ഒട്ടും സ്റ്റിക്ക് ചെയ്യുന്നില്ല വെള്ളം, ഒട്ടും, വളരെ ഈസി ആയിട്ട് വെള്ളം പോകുന്നുണ്ട്. ഒരു ജസ്റ്റ് ലൈക്ക് ഒരു സിലിക്കോൺ കോട്ടിങ്, ഇത് വർത്താണ് ഈ സാധനം. അപ്പോൾ നമ്മുടെ ഈ ടർട്ടിൽവാക്സിൻ്റെ ക്ലിയർവ്യൂ റെയിൻ റിപ്പല്ലൻ്റ് വളരെയധികം യൂസ്ഫുള്ളാണ്. കുറച്ച് എക്സ്പെൻസീവ് ആണെന്ന് തോന്നാമെങ്കിലും ഇത് വാല്യൂ ഫോർ മണിയാണ്. മേ ബി ഒരു 1 മന്തിൽ ഒരു കോട്ടിങ് വെച്ച് ഇത് കൊടുത്താൽ മതിയാവും. ഓക്കെ, ആമസോണിൽ നിന്ന് നമുക്കിത് പർച്ചേസ് ചെയ്യാം. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരേ ഒരു കാര്യം, നല്ല ക്ലീൻ ആയിട്ടുള്ള മൈക്രോഫൈബർ ക്ലോത്ത് ആയിരിക്കണം. പിന്നെ സർക്കുലർ മോഷനിൽ വേണം അപ്ലൈ ചെയ്യാൻ. അപ്പം എന്നാലേ നമുക്ക് നല്ല ഈവനായിട്ട് ഇത് കോട്ട് ചെയ്ത് നല്ല എല്ലാ സ്ഥലത്തും സ്പ്രെഡാകുന്ന രീതിക്ക് കോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ടേക്ക് കെയർ, ബൈ.